മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു അച്ഛനാമ അല്ല എന്താ ഉമ്മ താൻ വീണ്ടും പള്ളിക്കൂടത്തിൽ പോകാൻ തുടങ്ങിയോ അച്ഛുമാമൻ എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല ഈ പ്രായം കൂടുന്തോറും കുട്ടികളുടെ സ്വഭാവമായി മാറുമല്ലോ ഓ താൻ പ്രായം കുറഞ്ഞ് കുഞ്ഞു കുഞ്ഞായി വരികയല്ലേ അല്ല എന്താ ഇത് അത് ചില കാര്യങ്ങൾ എത്ര പറഞ്ഞാലും ആളുകളുടെ തലയിൽ കയറത്തില്ല അപ്പൊ ഞാനൊന്നൊന്ന് വരച്ചു കാണിക്കാമെന്ന് വിചാരിച്ചു താൻ എത്ര വരച്ചാലും ജനങ്ങളുടെ തലയിൽ വരച്ചതുമായില്ലല്ലോ ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു സിസ്റ്റമാണ് അല്ല ഇങ്ങനെ അല്ല നിങ്ങളുടെ പാർട്ടി ഇപ്പോ വെറും സങ്കല്പം മാത്രമാണല്ലോ എന്റെ പൊന്നച്ചുമാമ ഇതാണ് ഞങ്ങളുടെ പാർട്ടിയിലെ ഉന്നതന്മാർ ഇതെന്താ എന്തു ചെയ്യണമെന്നറിയാതെ വെറുതെ വട്ടം കയറങ്ങി നിൽക്കുകയാണല്ലോ നിങ്ങളുടെ നേതാക്കന്മാരെ ഇതാണ് ഞാൻ അല്ല അപ്പേ മുകളിലുള്ള വട്ടന്മാരോ വട്ടങ്ങളോ ഇതാരൊക്കെ അറിയാമോ ഇല്ല ഞാൻ എന്റെ താഴെ രണ്ടു പേരെ ചേർക്കും അവര് അവരുടെ താഴെ രണ്ടു പേരെ ചേർക്കും ആ അണികൾ അവരുടെ താഴെ രണ്ടു പേരെ ചേർക്കും ഓഹോ അങ്ങനെ കേരളത്തിൽ 3 കോടി ജനങ്ങളും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരും ഇത് ഇന്ത്യ മൊത്തം വ്യാപിപ്പിക്കുമ്പോൾ 140 കോടി ജനങ്ങള് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരും കണ്ട ഇങ്ങനെ ഇങ്ങനെ അല്ല ഓ ഭയങ്കരം അപ്പോ ഇന്ത്യയിലാകെ കരകവിഞ്ഞൊഴുകും എന്നല്ലേ അതെ നിങ്ങളുടെ പ്രസിഡന്റ് ഗാന്ധി മോൻ ഏത് വട്ടമാ ഇതാണ് ഇപ്പൊ പ്രസിഡന്റ് ഓഹോ അല്ല അതെന്താ ഇത്ര താഴെ പോയത് അദ്ദേഹം താഴെ തട്ടിയെന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ അതെ ഇതുപോലെ മുകളിലിരുന്ന ഒരു വട്ടമായിരുന്നു ഞാൻ ഇപ്പോ ഏറ്റവും താഴേക്കിടയിലേക്ക് പോയി അതെ താനീ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് ഹൈക്കമാൻഡ് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ മത്സരിച്ചിരിക്കും അല്ല അതിനർത്ഥം മത്സരിക്കും എന്ന് തന്നെയല്ലേ എന്തോന്നാടോ ഇത്ര തലപകഞ്ഞ് ആലോചിക്കാൻ അല്ല സാർ ഞാൻ യു എൻ ഉച്ചകോടി എന്ന് കേട്ടിട്ടുണ്ട് ഓ ഈ പാർട്ടി ഉച്ചകോടി ഞാൻ ആദ്യമായിട്ട് കേൾക്കും എന്തുവാ ഇപ്പോഴെങ്കിലും കേട്ടത് നന്നായി പാർട്ടീനെ സസ്പെൻഡ് ചെയ്യാതിരിക്കാനുള്ളൊരു കാരണമായി നാളത്തെ ഉച്ചകോടിയെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന 1000 ദിനങ്ങളിൽ 1000 പദ്ധതി എന്ന പരിപാടിയെക്കുറിച്ചുള്ള പ്രചാരണം നടത്താൻ മറന്നുപോകരുത് ഈ മൂലധനം പീഡന അന്തർധാര ചെറുത്തുനിൽപ്പ് നവ ലിബറൽ നയം സത്യം പറഞ്ഞ ഇതൊന്നും എനിക്ക് ദഹിക്കില്ല സി എം എ ആർക്കാണ് ദഹിക്കുന്നത് അതൊക്കെ തന്നെ നമ്മുടെ വിജയം തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നിരിക്കുകയാണ് സർവേ ഫലം അറിഞ്ഞില്ലേ ഈ സർവേയെ കുറിച്ചിട്ട് നമ്മൾ കണ്ടില്ല ഇത് നടിക്കുന്നതാണ് നല്ലത് അതായത് വെനസ്വേലയിലെ പ്രശ്നത്തിൽ ഇടപെട്ട് വെറുതെ സമയം കളയാതെ നമ്മുടെ പൊടിയേരി സഖാവിന്റെ ജാഥയ്ക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഭരണപരാജയം ഗാന്ധി പാർട്ടിയുടെ അവസരവാദം നമ്മുടെ സർക്കാരിന്റെ ജനക്ഷേമം ഇതൊക്കെയല്ലേ ജാഥയിൽ പറയേണ്ട പ്രധാന കാര്യങ്ങൾ പ്രളയത്തിലെ സഹായം കിട്ടാത്ത 80,000 കർഷകരില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാലോ ഈ ജാഥ എന്ന് പറയുന്നത് ചുവന്ന കൊടിയും പറിച്ചുകൊണ്ട് കടന്നു പോകേണ്ട ഒരു ഷോയാണ് അല്ലാതെ ഇതൊരു കിസ് പ്രോഗ്രാം അല്ല ഓ അതായിരിക്കും പാർട്ടിയുടെ നവ ലിബറൽ നയം ഈശ്വര കളിയായിട്ട് ABCD കുട്ടികളൊരു സർവേ നടത്തിയതിന് കേരളത്തിൽ ഇത്രയും വലിയ വരൾച്ച ഉണ്ടാകുമെന്ന് നിരീക്ഷിച്ചില്ല യാതൊരിടത്ത് വിദ്വാൻമാരില്ലയോ അവിടെ അജ്ഞാനികൾ ശ്ലാഘിക്കപ്പെടും അതായത് മരയില്ലാത്തടത്ത് ആവണക്ക മരമായിട്ട് ഗണിക്കപ്പെടുന്ന ശുഭേ ശുഭേ ചേട്ടനോ വണക്കം ആ വണക്കത്തില് പിണക്കത്തിന്റെ ഒരു ലക്ഷണം ഉണ്ടല്ലോ കുട്ടി എനിക്കൊന്നും പറയാൻ ത്രാണിയില്ല രാജേട്ടാ വേണ്ട കുലഗുരുവായിട്ടുള്ള ഞാൻ തന്നെ സവിസ്തരം സംസാരിച്ചോളാം ഇവിടെ സർവേ നടത്തിയ ഉണ്ണികൾ പറയണത്
ഒരൊറ്റ സീറ്റ് പോലും കിട്ടില്ല എന്നാണ്. ആ കൂപമണ്ഡൂക വ്യാഖ്യാനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കണോ? അല്ലെങ്കിൽ എന്തിനാ ഭയപ്പെടുന്നത്? തോക്കുള്ള പോലീസും തോക്കില്ലാത്ത നടനും വില്ലില്ലാത്ത ഇന്ദ്രനൊക്കെ അല്ലേ നമ്മുടെ പടയിലുള്ളത്? യു പി മഹാരാഷ്ട്രയൊക്കെ നമുക്ക് തിരിച്ചടിയാകും അത്രേ. സാരില്ല, ഹരിയാനയിലും മധ്യപ്രദേശിലൊക്കെ നമ്മുടെ കുങ്കുമം ചുമക്കാൻ ആളുണ്ടാവുമല്ലോ. ഈ മമതയും മായാവതിയൊക്കെ വയ്യാവേലിയാകുമോ? കുട്ടി, നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയണത് ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ നൈഷ്ഠിക ബ്രഹ്മചര്യവും ഏകാഗ്രതയും ബുദ്ധിയും ഇന്ത്യയിലെ ഒരമ്മച്ചിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. കലേച്ചിയുടെയും പിള്ളേച്ചിൻ്റെയും ചില അഭിപ്രായങ്ങൾ ഒഴിവാക്കായിരുന്നു. കുട്ടി, നമ്മളൊരു മതത്തിൽ പിടിച്ചിരിക്കണം. മതം എന്ന് പറഞ്ഞാൽ എന്താ അഭിപ്രായം? അല്ല, പൊടിയേരി സഖാവിന്റെ ജാഥ വരാൻ പോവുക. വന്നോട്ടെ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വെറുതെ ജാഥ നടത്തിയിട്ട് എന്താ കാര്യമുള്ളത്? കൊച്ചിയിലെ ഒരു ബൂത്ത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഗാന്ധിമോനാണ് വരണത്. വല്ല നയവും പരിപാടിയുള്ള പാർട്ടിയാണോ ഇതൊക്കെ? എനിക്കതല്ല, ആ ഉഷാറ് കാണിക്കുന്ന ബാറ് പാർട്ടിക്ക് എന്തിനാ 4 സീറ്റ് കൊടുത്തത്? എന്തിനാ ഇങ്ങനെ ഉത്കണ്ഠപ്പെടുന്നത്? ഒരൊറ്റ സീറ്റ് പോലും കിട്ടില്ല എന്നുള്ളത് സർവേലില്ലേ? ലാൽ സലാൻ സഖാവേ, ഇരിക്കി. ഇത് എന്നെ ഇടപാടാണ് സഖാവേ? സഖാവൻ തന്നെ നമ്മുടെ പാർട്ടി മീറ്റിംഗിൽ വരാതിരുന്നത് ഇതിനു വേണ്ടി തന്നെ. മനസ്സിലായില്ല. എടോ, ഞാൻ വരാതിരുന്നത് കൊണ്ടല്ലേ താനിപ്പോ എന്നോട് ചോദിച്ചത്? ചിലയിടങ്ങളിൽ പോകാതിരുന്നാൽ ജനശ്രദ്ധയാകർഷിക്കും. ഇത് ഞാൻ രാഷ്ട്രീയത്തിൽ പയറ്റുന്ന ഒരു നമ്പറല്ലേ? കാഞ്ഞ ബുദ്ധിയാ സഖാവിൻ്റെ. അസാന്നിധ്യത്തിലൂടെ സാന്നിധ്യം അറിയിക്കുക. ഈ പൂച്ചക്കെ പൊന്നുരുക്കുന്നിടത്ത് എന്ത് കാര്യം എന്ന് വേണമെങ്കിലും പറയാം. പൂച്ചയെങ്കിൽ പൂച്ച. എടോ, ഈയിടെയായി നമ്മുടെ മുന്നണിയിൽ അനാവശ്യമായ വിപുലീകരണം നടത്തിയത് ഓർമ്മയില്ലേ? അഴിമതിക്കാരെയും മറുകണ്ട ചാടിക്കളിച്ചവരെയും എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ കേട്ടില്ലല്ലോ. അതിനുള്ള മറുപടി ജനങ്ങൾ തരും. ഇലക്ഷൻ റിസൾട്ട് ഇങ്ങോട്ട് വന്നോട്ടെ, കാണാം. അല്ല, വിപുലീകരണത്തിലൂടെ മുന്നണിയുടെ ശക്തി വർദ്ധിക്കുകയല്ലേ സഖാവേ ചെയ്യുക? അതൊന്നേ അറിയാൻ മേലാഞ്ഞിട്ടല്ല. ഈ പുള്ളിക്കാരനെ എല്ലായിടത്തും കയറി ഇടങ്കോലിടും, ശ്രദ്ധ കിട്ടാൻ വേണ്ടി. എന്നെ പിടിച്ച് ഒരു മൂലക്കിരുത്തിയപ്പോൾ ഓർക്കണമായിരുന്നു. ഇപ്പോ എല്ലാരും കൂടി കൊട്ടിയാഘോഷിച്ച് ഇരട്ടച്ചങ്ങനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയില്ലേ, എന്നിട്ട് എന്തായി? എന്താ കുഴപ്പം? ശക്തമായ ഭരണമല്ലേ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഭയങ്കര ശക്തമാണ്. ഈ ശക്തി കാണിക്കുന്നത് പത്രക്കാരുടെ നടുവിലിട്ടാണെന്ന് മാത്രം. ഒന്ന് പുറത്തിറങ്ങി നോക്കിയേ ജനപ്രീതി ആർക്കാണെന്ന് അപ്പോ അറിയാമോ? സഖാവ് ഒരുമാതിരി കുലംകുത്തികളെ പോലെ സംസാരിക്കരുത്. ഇതാണ് കുഴപ്പം. സത്യം പറയുന്നവൻ കുലംകുത്തി, ഓശാന പാടുന്നവൻ പൊന്നുതാമ്പൂരാൻ. പാടിക്കോ പാടിക്കോ. ഇത് വെച്ച് ഞാനും ചേച്ചി പാർലമെന്റ് പൊളിച്ചടക്കും. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ്. മമ്മീ വരൂ. ഹലോ അങ്കിൾ, ഇത് ആരാണ്? ഇത് മഹാജ്യോതിഷരത്നം ചന്ദ്രസ്വാമി തിരുവടികൾ. ഓം. വലിയ വലിയ ഉയർച്ചയുടെ ലക്ഷണമാണ് കാണുന്നത്. പക്ഷേ എന്തെങ്കിലും കുഴപ്പം? തടസ്സങ്ങൾ
47 വർഷം മുമ്പേ ആരംഭിച്ചിരുന്നല്ലോ. അതെന്താ പ്രിയമോളുടെ കാര്യമാണ്? പറയാം. ജനനം 1972 ജനുവരി 12, വിവാഹം 1997. ജനന സമയത്ത് ഇന്ത്യ പാക് യുദ്ധമായിരുന്നു. അക്കാലത്ത് കവികുല ഗുരുവായ അടൽജി ദുർഗ എന്ന് വിളിച്ച് ഇന്ദിരാജിയെ അധിക്ഷേപിച്ചു. അങ്കിൾ, ആ നൈഷ്ഠിക ബ്രഹ്മചാരി മുത്തശ്ശിയെ അങ്ങനെ വിളിച്ചോ? ക്ഷമിക്കണം, ശല്യമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ പുറത്തേക്കണേ. പ്രിയമോളുടെ ആഗമനം 5000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടതാണ്. അസുര രാജാവായ ദാരികനെ വധിക്കുവാൻ ശിവൻ ദുർഗയെ സൃഷ്ടിച്ചു. ഓഹോ, അപ്പൊ പ്രധാനമന്ത്രിയെ താഴെ ഇറക്കി ഇന്ത്യയിലെ പ്രജകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണല്ലേ പ്രിയമോള്? അങ്കിൾ, അപ്പൊ പാർട്ടിയെ രക്ഷിക്കാനല്ലേ? പാർട്ടിയെ രക്ഷപ്പെടുത്താതെ ഇന്ത്യയിലെ പ്രജകൾ എങ്ങനെ രക്ഷപ്പെടും? ഇന്ത്യയെ ഈ നിലയിൽ എത്തിച്ചത് തന്നെ നമ്മുടെ പാർട്ടിയല്ലേ? അസുര രാജാവിനെ മാറ്റി ഭാരതത്തെ പ്രിയമോൾ ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ആക്കി മാറ്റും. അപ്പോ നല്ല രസമായിരിക്കുമല്ലോ അല്ലേ? ഈ ലോകം മുഴുവൻ അങ്ങ് വിറ്റിട്ട് ആ കാശ് ലോകത്തുള്ള എല്ലാവർക്കും കൂടി വീതിച്ചു കൊടുത്തായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ അല്ലേ?